തൃക്കാക്കര ബലാത്സംഗ കേസിൽ സിഐ പി ആർ സുനുവിന് ക്ലീൻ ചിറ്റ് നൽകി പോലീസ് റിപ്പോർട്ട്. സുനുവിനെതിരെ തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട്. ഭർത്താവിന്റെ സമ്മർദ്ദം കാരണമാണ് സിഐക്കെതിരെയുള്ള പരാതിയെന്ന് പരാതിക്കാരി മൊഴി നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഡാനിപ്പോൾ ഉണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. ഡാനി, സുനുവിനെ പിരിച്ചുവിടാനുള്ള നടപടികൾ തകൃതിയായി നടക്കുമ്പോഴാണല്ലോ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. സുനുവിന് അനുകൂലമായ ഒരു സാഹചര്യം ഇത് സൃഷ്ടിക്കുമോ? രേണുക, ഈ കേസിൽ സുനുവിനെതിരെ പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും തന്നെ ഉയർന്നിരുന്നു. ഏതാണ്ട് 9 കേസുകളും 15 വകുപ്പ് തല നടപടികളും നേരിട്ട ഉദ്യോഗസ്ഥനാണ് പി ആർ സുനു എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് തൃക്കാക്കര കൂട്ടബലാത്സംഗ കേസ് തന്നെയാണ്. ഈ കേസിൽ മറ്റൊരു കേസിൽ പ്രതിയായ യുവതിയുടെ ഭർത്താവിനെ അതിൽ കേസിൽ നിന്ന് പുറത്തിറക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും താൻ തൃക്കാക്കര സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നീട് 2 തൃക്കാക്കരയിലും മറ്റ് കടവന്തരയിലുമായിട്ട് 2 വീടുകളിൽ വെച്ച കൂട്ടബലാത്സംഗം ചെയ്തുവെന്നുമായിരുന്നു പരാതി. ഇതാണ് ഇത് നിലനിൽക്കുന്ന കേസുകളിൽ ഏറ്റവും പ്രമാദമായതും ഇതിൽ ഏറ്റവും ഗുരുതരമായതുമായ കേസ് ഇയാൾക്കെതിരെ ഇത് തന്നെയായിരുന്നു. പക്ഷേ ഈ കേസിൽ നേരത്തെ തൃക്കാക്കരയിൽ 2 അദ്ദേഹം ചോദ്യം ചെയ്യലിന് വിധേയമായിരുന്നു. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിലേക്കാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഡി ജി പിക്ക് റിപ്പോർട്ട് കൈമാറിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ കുറ്റക്കാരൻ അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് റിപ്പോർട്ടും നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ യുവതിയുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദങ്ങളും മറ്റും കാരണങ്ങൾ കൊണ്ടാണ് ഈ കേസിലേക്ക് ഇങ്ങനെയൊരു ആക്ഷേപം ഉയർത്തിയത് എന്നാണ് പോലീസിൻ്റെ അന്വേഷണത്തിലും തെളിവെടുപ്പിലുമായിട്ട് കണ്ടെത്തിയത്. ഇതേ സമയം ഈ യുവതി പറയുന്ന സമയങ്ങളിൽ ഇയാൾ മറ്റൊരിടത്തായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായ തെളിവുകളും പോലീസിൻ്റെ അന്വേഷണത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഈ ഒരു റിപ്പോർട്ടിൽ പൂർണ്ണമായും തന്നെ സുനുവിന് അനുകൂലമായിട്ടൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസിനെ ആധാരമാക്കിക്കൊണ്ട് തന്നെ പിരിച്ചുവിടുന്ന നടപടിക്ക് മുന്നോടിയായുള്ള ഒരു നടപടിക്രമങ്ങൾ എന്ന രീതിയിലേക്ക് ഡി ജി പിക്ക് മുൻപാകെ ഹാജരാകാൻ സുനുവിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ തൃക്കാക്കരയിലെ ഇത്തരം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ട്രിബ്യൂണൽ കോടതി അടക്കം സമീപിച്ചിരുന്നെങ്കിലും അത് തള്ളിയിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അവർ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് സുനുവിന് പൂർണ്ണമായും ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. രേണുക, ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.